ഇനിയും ശ്രദ്ധിക്കേണ്ടുന്ന മർമ്മ പ്രധാനമായ ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാലും ഒരു ഹദീസ് കൂടി ഞാനൊന്ന് മനസ്സിലൊന്ന് തലോടാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, ഇന്നല്ലാഹ ലാ യംറു ഇലാ ഇംറാഅത്തിൻ ലാ തസ്കുറു ലിസൗജിഹാ, ഭർത്താവിനോട് നന്ദി കാണിക്കാത്ത പെണ്ണിന്റെ മുഖത്തേക്ക് അള്ളാഹു കാരുണ്യത്തിന്റെ നോട്ടം നോക്കൂല എന്നാണ്. എന്ന് പറഞ്ഞാൽ അവൾക്കെന്നും കണ്ണീരാണ്, അവൾക്കെന്നും ദുഃഖമാണ്. ദുനിയാവിലും ആഖിറത്തിലും പടച്ച റബ്ബ് അവളെ സഹായിക്കൂല, അവളെ വിജയിപ്പിക്കൂല. സൗദാബി റളിയല്ലാഹു അൻഹ ജീവിതത്തിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട സ്ത്രീയായി പോയ രംഗമിനെ പറയാറുണ്ട്, എന്റെ പെങ്ങളെ ഇന്നലെ സൂറാബി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പറഞ്ഞതുപോലെ സൗദാബി റളിയല്ലാഹു തആലയുടെ ചരിത്രം നമുക്കൊന്ന് കേൾക്കണ്ടേ? നമ്മുടെ മനസ്സിലേക്ക് പ്രിയപ്പെട്ട സൗദ റളിയല്ലാഹു അൻഹ പതിഞ്ഞിരിക്കട്ടെ. അള്ളാഹുവിന്റെ പൊരുത്തം നേടി ദുആ ചെയ്ത് കരഞ്ഞതിന് അള്ളാഹു ഫലം കൊടുത്തതറിയണ്ടേ? ഞാനും നിങ്ങളും ഒക്കെ ദുആ ചെയ്യുമ്പോ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ദുആ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നവനാണ്. എങ്ങനാണോ നമ്മൾ ആ പടച്ചവനോട് പറയുന്നത്, ആ തരത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് കബൂലിയത്തുണ്ട്. ദുആ ചെയ്ത് അള്ളാഹു സ്വീകരിച്ച് സൗദ റളിയല്ലാഹു അൻഹുവിന് പടച്ചവൻ കൊടുത്ത വലിയ സമ്മാനത്തിന്റെ ചരിത്രം പറയുന്നതിന് മുമ്പ് എന്റെ മുമ്പിലിരിക്കുന്നവരോട് ഇന്നത്തെ ദുആയിന് വേണ്ടി ഞാൻ സ്വതക്ക ചോദിക്കുകയാണ്. മദീന പറഞ്ഞിട്ട് മദീനയുടെ പാട്ടുപാടിയിട്ട് നിങ്ങളെ ചേർത്തിരുത്തിയിട്ട് മനസ്സുകൊണ്ട് മദീനയിലേക്ക് പറന്നു പോയിട്ട് ഇന്ന് കണ്ണീരൊഴുക്കി ഈ സദസ്സിൽ ഇന്ന് ദുആ ചെയ്യുമ്പോ എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ്, നമുക്ക് ഇന്നത്തെ മജ്ലിസിൽ ഏറ്റവും വലിയ ആഗ്രഹവും മുറാദും ഹാസിലാകാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ഇജാബത്ത് എനിക്കും നിങ്ങൾക്കും ലഭിക്കാൻ ഈ സദസ്സിൽ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുമ്പോ. സ്വതക്കയുടെ വിഷയം പറഞ്ഞല്ലോ, രണ്ട് കാലും ഒരു കൈയും നഷ്ടപ്പെട്ടു പോയിട്ട് ഒരു പാവപ്പെട്ട കുടുംബത്തിന് സ്വതക്ക ചെയ്യാൻ വേണ്ടിയിട്ട് യഹൂദന്റെ കിണറ്റിലെ വെള്ളം കോരി തോട്ടം നനക്കാൻ പോയ സഹാബിയുടെ ചരിത്രം പറഞ്ഞല്ലോ. ഇതൊക്കെ രസത്തിലൂടെ കേട്ട് കളയാനുള്ളതല്ല, ജീവനുണ്ടാവട്ടെ നമ്മുടെ മനസ്സുകൾക്ക്, ചത്തുപോയ ശരീരങ്ങൾക്ക് ജീവൻ പകർന്നു തരട്ടെ. എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാണ്, ഒരു ആറു മാസത്തിനകത്തൊരു 11,111 രൂപ ഈ സ്ഥാപനത്തിന് ഞാൻ കൊടുത്തുകൊള്ളാമെന്ന് നിയത്ത് ചെയ്യാൻ പറ്റുന്ന എത്ര ആളുകൾ ഈ സദസ്സിലുണ്ട് എന്ന് എനിക്കൊന്ന് അറിയണം. ചെറുപ്പക്കാരാ, ഓട്ടോറിക്ഷ ഓടിക്കുന്ന മക്കളെ, ടാപ്പിങ്ങിന് പോകുന്ന മക്കളെ, കൂലിവേലയ്ക്ക് പോകുന്ന ചെറുപ്പക്കാരാ, കാറ്ററിംഗ് സർവീസിന് പോകുന്ന ചെറുപ്പക്കാരാ, മീൻ കച്ചവടത്തിന് പോകുന്ന ചെറുപ്പക്കാരാ, ചെറിയ ചെറിയ ജോലിക്ക് പോകുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബശ്രീയിൽ പോലും പണിക്ക് പോയിട്ടാണ് എന്റെ കുടുംബത്തെ പുലർത്തുന്നതെന്ന് പറയുന്ന പെങ്ങളെ, നിങ്ങളുടെ മുന്നിലേക്ക് വനിതാ വോളണ്ടിയർമാരെ കടന്നു വരികയാ. സ്വർണമൊക്കെ ഞാൻ അവസാനം ദുആക്ക് മുമ്പ് ചോദിക്കാ. ഇപ്പൊ എനിക്ക് പറയാനുള്ളത് ഒരു 11,111 രൂപ ഇൻഷാല്ലാ, ഇവിടെ 1,00,000 കൊടുത്തവർക്കും അത് പറയാ, ഇവിടെ 2,00,000 കൊടുത്തവർക്കും അത് പറയാ, ഇവിടെ 50 ബാക്കറ്റ് സിമന്റ് കൊടുത്തവർക്കും അത് പറയാ, ഇവിടെ 50,000 കൊടുത്തവർക്കും അത് പറയാ. ഇന്നത്തെ മദീനയുടെ നിലാവുരിച്ചു നിൽക്കുന്ന രാത്രിയുടെ മനോഹരമായ വേദിയിൽ ആ സ്വലാത്ത് ഉള്ളയിട്ട് ഹൃദയം പൊട്ടിക്കരയുന്ന സദസ്സിൽ എന്റെ ഉമ്മാക്കു വേണ്ടി, എന്റെ ഉപ്പാക്കു വേണ്ടി, എന്റെ ഭാര്യക്കു വേണ്ടി, എന്റെ ഭർത്താവിന് വേണ്ടി, എന്റെ മക്കൾക്കു വേണ്ടി മാരക രോഗമല്ല തരാതിരിക്കാൻ വേണ്ടി, മരിക്കുന്നതിന് മുമ്പ് RCCയിൽ കിടക്കുന്ന രോഗിയാകാതിരിക്കാൻ വേണ്ടി, അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ തോന്നുന്നതെന്താണോ അത് മനസ്സിൽ കരുതിയിട്ട് നിങ്ങൾക്ക് പറയാ. അഭിമാനത്തോടെ ഇസ്സത്തോടെ ഒന്നാമത്തെ ആള് പറഞ്ഞിരിക്കുന്നു കുലൂ തക്ബീർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വനബീനാ വമൗലാനാ മുഹമ്മദ്. യാ അല്ലാഹ്, പടച്ചവനെ ഞങ്ങളുടെ ഈ പവിത്രമായ മജ്ലിസ് രണ്ട് ദിവസം ഇവിടെ നടന്നത് മഹാത്ഭുതമാണ് അല്ലാഹ്. ഇത്രയും ജനങ്ങൾ തിങ്ങി നിറഞ്ഞ്
ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിസ്വാർത്ഥമായി ഇനിയും സേവനം ചെയ്യാൻ ഇത്തരം മജ്ലിസുകളുടെ കാരണം കൊണ്ട് തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഇസ്ലാമിക് സെന്ററും വിമൻസ് അക്കാഡമി ഒന്നും നീ നഷ്ടത്തിലാക്കരുത് റബ്ബേ. മറ്റൊരാളുടെ മുന്നിൽ ഇതിനു വേണ്ടിയിട്ട് തലകുനിക്കുന്ന അവസ്ഥ വരുത്തരുതല്ലാ. ഇതിനെ ഇഷ്ടപ്പെടുന്ന ഇതിന്റെ അയൽവാസികളായ സഹോദരങ്ങൾ, അല്ലാഹുവേ അവരെ നീ സംരക്ഷിക്കണേ റബ്ബേ. അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവരെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. നീ പരിഹരിച്ചു കൊടുക്കണേ റബ്ബേ. നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. പാവങ്ങളായ ഞങ്ങൾക്ക് ഈ ദുആ വലിയ പ്രതീക്ഷയാണല്ലാ. പടച്ചവനെ, കുഞ്ഞുമക്കൾ, കിഡ്നി തകരാറായ 8 വയസ്സുള്ള മകൻ ഉൾപ്പെടെ, കണ്ണിന് ഒരു കാഴ്ച നഷ്ടപ്പെട്ട, അപകടം സംഭവിച്ച പൊന്നുമോൻ ഉൾപ്പെടെ, ആക്സിഡന്റ് സംഭവിച്ച ഈ മജ്ലിസിലെ ഇന്നലെ വന്ന ഒരു കുഞ്ഞുകുട്ടി ഉൾപ്പെടെ, അല്ലാഹുവേ നിന്റെ മുന്നിലേക്ക് പ്രതീക്ഷയോടെ കൈനീട്ടുന്ന കുമരംപുത്തൂർ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മൂത്ത മകൻ ഉൾപ്പെടെ ഒരുപാട് നൊമ്പരങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും ഉള്ള ഒത്തിരി ആളുകൾ, ക്യാൻസർ ബാധിച്ച പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഗർഭാശയത്തിലെ മുഴ വലിയ അപകടത്തിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട സഹോദരിമാർ, അല്ലാഹുവേ അങ്ങനെ പറഞ്ഞാ തീരാത്ത വിഷമങ്ങൾ നിന്റെ മുന്നിലേക്ക് പറയാനുണ്ട്. പക്ഷെ അതൊക്കെയും മറന്നിട്ടാണ് വീണ്ടും വീണ്ടും ഈ സ്ഥാപനത്തിന് അവർ സ്വതക്ക ചെയ്തത്. അതുകൊണ്ട് ഈ ജനങ്ങളെ നീ കാണാതിരിക്കല്ലേ അല്ലാ. ആ പാപങ്ങളുടെ രോഗം നീ മാറ്റിക്കൊടുക്ക റബ്ബേ. വിഷമം നീ തീർത്തു കൊടുക്കല്ല അല്ലാഹുവേ. മക്കളില്ലാത്തവർ ഈ മജ്ലിസിൽ ഉണ്ട് റബ്ബേ. ഒരു കുഞ്ഞിനെ എല്ലാ ബുദ്ധിമുട്ടും മാറ്റിയിട്ട് നീ കൊടുക്ക റഹ്മാനെ. ഇസ്ലാമിക് സെന്ററിന്റെ റമദാൻ പ്രഭാഷണത്തിൽ കരഞ്ഞു ദുആ ചെയ്തപ്പോ നീ മക്കളെ കൊടുത്ത 2 മക്കളെ ഞങ്ങൾ ഇന്ന് കണ്ടു അല്ലാ. അതിലൊരു പൊന്നുമോൻ അല്ലമീൻ സൂറത്തുൽ ദുഹോദി റബ്ബേ, സമസ്തയുടെ അൽബിറിന്റെ സന്തതി. പടച്ചവനെ, സമസ്തയുടെ അൽബിർ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങൾക്കും നീ ബറക്കത്ത് ചൊരിയണം റഹ്മാനെ, ഐശ്വര്യം ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ ഉള്ള മക്കളുടെ രോഗം പറഞ്ഞിട്ട് പ്രയാസപ്പെടുന്നവർക്ക് ആ വിഷമം മാറ്റിക്കൊടുക്കല്ല. ദുസ്വഭാവികളായി പോയ മക്കളുടെ ഉമ്മയോ ഉപ്പയോ ഇവിടെ ഉണ്ടെങ്കിൽ അല്ലാ പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ നീ ഹിദായത്തിലാക്കണേ അല്ല. ഹിദായത്തിലാക്കണേ റബ്ബെ. മക്കള് വഴിതെറ്റിയാ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല റബ്ബെ. മക്കൾ ആദ്യമായി സിഗരറ്റ് വലിക്കുമ്പോ, ആദ്യമായി കണ്ടുകുടിക്കുമ്പോ, ആദ്യമായി ഉമ്മയോട് ദേഷ്യപ്പെടുമ്പോ, അതൊന്നും ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത നിമിഷങ്ങളാണ് റബ്ബേ. ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ല, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ല. ഞങ്ങളും മരിക്കുമ്പോ ഞങ്ങളുടെ മയ്യത്ത് തിരസ്കരിക്കാനും ഖുർആൻ ഓതാനും ഞങ്ങളുടെ മക്കൾ വേണമെന്ന കൊതിയിലാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. നിരാശപ്പെടുത്തരുത് റബ്ബേ. കരണക്കടലായ രാജ സയ്യിദായ റബ്ബേ, അല്ലാഹുവേ പടച്ചവനെ ഇന്ന് വരവൂര് ഹസൻ ഹാജിയുടെ ആണ്ടായിരുന്നു റബ്ബേ. ബഹുമാനപ്പെട്ട സയ്യിദ് സാബിക് അലി ശിഹാബ് തങ്ങൾ ഉച്ചയ്ക്ക് അവിടെ വന്നിരുന്നു റബ്ബേ. ആ മഖാമിൽ വെച്ചിട്ട് എന്നോട് പറഞ്ഞു, ബാക്കവി ഉപ്പാക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ നാട്ടിലെ വടക്കാങ്ങരയിലെ ഈ ഫെബ്രുവരി മാസം മാഷാ അല്ലാ 13-ാം തീയതി നടക്കുന്ന പ്രോഗ്രാമിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. ഈ നിറഞ്ഞ കവിഞ്ഞ സദസ്സിൽ പടച്ചവനെ വടക്കാങ്ങരയിലെ വേദിക്ക് വേണ്ടി ദുആ ചെയ്യാൻ. സാബിക് അലി തങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പ ഒരുപാട് അത്ഭുതങ്ങൾ ആ നാട്ടിലുള്ളവർക്ക് അറിയാം. അദ്ദേഹത്തിന്റെ ജീവിതം അങ്ങനെയായിരുന്നു. ഉപ്പാക്ക് വേണ്ടിയുള്ള സ്ഥാപനം നീ ബറക്കത്തിലാക്കണേയല്ല. ആ സ്ഥാപനത്തിന് ഐശ്വര്യം കൊടുക്കണേയല്ല. ആ സ്ഥാപനത്തിന് വേണ്ടിയുള്ള ഒരു ദിവസത്തെ പ്രോഗ്രാമാണ്. അല്ലാഹുവേ നിരാശപ്പെടുത്തരുതല്ല. ജനനിബിഡമാക്കി വിജയിപ്പിക്കണം പടച്ചവനെ. വലിയ പ്രതീക്ഷയിലാണ്. ആ തങ്ങളും ഒത്ത് ഞാൻ മദീനത്ത് പോയിട്ടുണ്ടല്ല. ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് റബ്ബെ. പടച്ചവനെ എല്ലാ ഹൈറും എല്ലാ ബറക്കത്തും നീ കൊടുക്കണം പടച്ചവനെ. അല്ലാഹുവേ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ നീ ഐശ്വര്യത്തിലാക്കണം പടച്ചവനെ. ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേയെന്ന് ഇസ്ലാമിക് സെന്ററിലെ മക്കൾ പുറകെ നടന്നു പറഞ്ഞപ്പോ അല്ലാഹുവേ അവരുടെ വസ്ത്രവും തലേക്കെട്ടുക കണ്ടപ്പോ കണ്ണു നിറഞ്ഞുപോയല്ല. ഞങ്ങൾ അതിനൊരു കാരണക്കാരായല്ലോ പടച്ചവനെ. അല്ലാഹുവേ ഞങ്ങൾ മരിക്കുമ്പോ ഇത് ഞങ്ങൾക്കൊരു വലിയ മുതൽക്കൂട്ടാക്കണം പടച്ചവനെ. നിന്റെ ദീനിനു വേണ്ടി ചെയ്യുന്ന വലിയ ഹിദ്മത്തുകളാക്കണം പടച്ചവനെ. ഈ സ്റ്റേജിലെ ഉസ്താദുമാരൊക്കെ ഇസ്ലാമിക് സെന്ററും വിമൻസ് അക്കാഡമിയും മാത്രമല്ല, ഒരുപാട് അവരെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവരുടെ നാട്ടിലെ സംഘടനപരമായിട്ടൊക്കെ ഒരുപാട് ദീനി ഹിദ്മത്തുകൾ നടത്തുന്നവരാണ് റബ്ബെ. അതിന് പകരം നിന്റെ പൊരുത്തം മാത്രമാണ് അവർ പ്രതീക്ഷിക്കുന്നതല്ല. സമസ്തയുടെ മഹത്വം അറിയുന്ന ആലിമീങ്ങളാണ് റബ്ബെ. അതുകൊണ്ട് പടച്ചവനെ അവരുടെയൊക്കെ ഹിദ്മത്ത് സ്വീകരിക്കണേ അല്ല. റഹ്മാനെ ഒരുപാട് ഉമ്മമാർ, ഒരുപാട് ഉപ്പമാർ ഈ സദസ്സിലുണ്ട്. പള്ളിയെ സ്നേഹിക്കുന്ന, മദ്രസയെ ഇഷ്ടപ്പെടുന്ന, ദറസിനെ സഹായിക്കുന്ന, മുത്തഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. എല്ലാവരെയും നീ അനുഗ്രഹിക്കും റബ്ബെ. പ്രിയപ്പെട്ട ഹബീബ് ഫൈദിയുടെ ഉമ്മാക്ക് പടച്ചവനെ നിന്റെ പൊരുത്തവും സ്വർഗവും കൊടുക്കല്ല. ഉപ്പയെ അനുഗ്രഹിക്കല്ല, ഭാര്യ അനുഗ്രഹിക്കല്ല, മക്കളെ അനുഗ്രഹിക്കല്ല, അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കല്ല. ഓടി നടക്കാൻ ഒരാളില്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ അല്ലാഹുവേ നടുവൊടിഞ്ഞ് വീണുപോകും പടച്ചവന്. അതുകൊണ്ട് അല്ലാഹുവേ ആഫിയത്തുള്ള ആയുസ് നീ കൊടുക്കണം പടച്ചവനെ. അഷ്റഫി ഉസ്താദ് സാധുവാണ് റബ്ബെ. ഒരുപാട് ബാധ്യതകളും ഒരുപാട് സംഘടനാ ബാധ്യതകളും ഒരുപാട് ജോലി തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും ഇത്തരം
കാര്യങ്ങൾ ഒരു സമയവും നഷ്ടപ്പെടുത്താതെ പരിശ്രമിക്കുന്ന സഹോദരൻ, അല്ലാഹുവെ ആഫിയത്തുള്ള ആയുസ് കൊടുക്കല്ല. ഇങ്ങനെ ഉറക്കമൊഴിഞ്ഞും പല സമയത്തുള്ള ഭക്ഷണ രീതിയൊക്കെ ആയി അവർക്കൊന്നും ഒരു അസുഖവും നീ കൊടുക്കരുത് റബ്ബേ. ഈ സാധുവായ സഹോദരൻ പഠിച്ചവന് ഞാൻ ഇങ്ങനെ പ്രസംഗിക്കുന്നതൊക്കെ ഉസ്താദുമാരുടെ പൊരുത്തമാണ് റബ്ബേ. ഇന്നലത്തെ ഉറക്കമൊഴിക്കലും ഇന്നത്തെ യാത്രയൊക്കെ വെച്ചിട്ട് ഒരു മണിക്കൂർ പോലും യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് പ്രസംഗിക്കാൻ പറ്റൂലല്ല. പക്ഷേ ഞാൻ വന്നത് വരവൂരെന്നാണ് റഹ്മാനെ. ഒരുപാട് കറാമത്തിന്റെ കണ്ണിൽ കണ്ട മക്ബറയാണ് പടച്ചോനെ. അല്ലാഹു എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ കാപ്പിൽ ഷെയ്ഖുന കാപ്പിൽ ഉമർ ഉസ്താദ് ഞങ്ങളൊന്നും അറിഞ്ഞതല്ല, അതിലേറെ അത്ഭുതങ്ങൾ കൊണ്ട് നടന്ന മഹാനാണെന്ന് പലപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് പടച്ചോനെ. അല്ലാഹു ഉസ്താദിന്റെ പൊരുത്തം ഞങ്ങൾക്ക് തരണം റഹ്മാനെ. ഞങ്ങളുടെ ഉസ്താദുമാണ് ഗുരുത്വം നൽകണം റഹ്മാനെ. എന്നെ 6 വർഷം ഇൽമു പഠിപ്പിച്ച എന്റെ പ്രിയപ്പെട്ട ചെറിയ കീഴുള്ള ഗുരുനാഥൻ, അല്ലാഹുവെ വലിയ ഒരു വിഷമത്തിലാണ്. ഈ മജ്ലിസിന്റെ വറക്കത്തു കൊണ്ട് ആ വിഷമം നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. ഉസ്താദുമാണ് മനസ്സ് സങ്കടപ്പെട്ടാൽ ഞങ്ങളുടെ നെഞ്ചിന് തീയായിരിക്കും റഹ്മാനെ. നീ കാക്കണം പടച്ചോനെ. കുമരം പുത്തൂർ ഉസ്താദ് ഉൾപ്പെടെ, അത്തിപ്പറ്റ ഉസ്താദ് ഉൾപ്പെടെ, കുഞ്ഞാണി ഉസ്താദ് ഉൾപ്പെടെ, അല്ലാഹുവേ ഞങ്ങളുടെ പ്രിയങ്കരനായ ഷെയ്ഖുന സ്വാദിഖുസ്താദ് ഞങ്ങൾക്ക് മറക്കാൻ പറ്റൂല റബ്ബേ. അല്ലാഹുവേ എന്തൊരു സ്നേഹമായിരുന്നു റബ്ബേ. സമസ്തക്ക് വേണ്ടിയാണ് ദേഷ്യപ്പെട്ടതും സംസാരിച്ചതും സ്നേഹിച്ചതും കരഞ്ഞതും ചിരിച്ചതും നടന്നതും ജീവിച്ചതും മരിച്ചതും ഒക്കെ സമസ്തക്ക് വേണ്ടിയാണ്. അങ്ങനെയുള്ള ആളുകൾ നമുക്ക് കുറവാണ് പടച്ചോനെ. അല്ലാഹു ഞാൻ ഇപ്പോഴും ഓർക്കാണ് 60-ാം വാർഷികത്തിന് പടച്ചവനെ ഞങ്ങളുടെ കൊല്ലം ജില്ലയിൽ നടന്ന സമസ്തയുടെ സമ്മേളനത്തിൽ ഈ നാട്ടിൽ നിന്ന് രോഗം ബാധിച്ച് അവസാന സമയത്ത് വണ്ടിയിൽ യാത്ര ചെയ്ത് അവിടം വരെ വന്ന പ്രിയപ്പെട്ട ഉസ്താദ്, ഞാനും കബീർ അൻവരിയും കൂടിയിട്ട് ഉസ്താദിനെ താമസിക്കുന്ന സ്ഥലത്ത് പോയി കണ്ടപ്പോ വല്ലാതെ വേദനിച്ചുപോയി റഹ്മാനെ. ആ ഉസ്താദിന്റെ ദറജ ഉയർത്തി കൊടുക്കും പടച്ചോനെ. ഞങ്ങൾ ഒരിക്കലും മറക്കൂല റബ്ബേ, ഒരിക്കലും മറക്കാനാവില്ല പടച്ചോനെ. അല്ലാഹുവേ പൊട്ടച്ചറ അൻവരിയിൽ വെച്ചിട്ട് എന്നെ കണ്ടപ്പോ ഒരു ദിവസം എന്നോട് പറഞ്ഞത്, മോൻ ബദരീങ്ങക്ക് വേണ്ടി ഒരുപാട് യാസീൻ ഓതണം, നിങ്ങൾ ബദരീങ്ങക്ക് വേണ്ടി ഒരുപാട് ഫാത്തി ഓതണം, അള്ളാന്റെ കാവലുണ്ടാകണം, കാരണം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് പോകുമ്പോ പടച്ചോന്റെ സഹായ ആവശ്യമാണ് എന്നൊക്കെ പറഞ്ഞപ്പോ, അള്ളാഹുവെ ഞങ്ങൾക്ക് വേറൊന്നും ചെയ്യാനില്ല, ആ ഉസ്താദുമാരുടെ പൊരുത്തം നീ ഞങ്ങൾക്ക് തരണേ അല്ല, തരണേ റഹ്മാനെ. അങ്ങനെ ഞങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വന്ന ഞങ്ങളെ ഞങ്ങളാക്കിയ ഞങ്ങൾ അത്ഭുതത്തോടുകൂടി നോക്കിക്കണ്ട എത്ര ഉസ്താദുമാരുണ്ട് റബ്ബെ. അള്ളാഹുവെ ദറജ ഉയർത്തി കൊടുക്ക. ഞങ്ങളൊക്കെ മരണപ്പെട്ടാൽ 2 ദിവസം കൊണ്ട് ഞങ്ങളുടെ കാര്യവും കഥയൊക്കെ കഴിയും, പിന്നെ ആരും പറയാനാണ്? ഞങ്ങൾക്ക് അങ്ങനെ ശേഷിക്കുന്ന ഒന്നുമില്ല. മരിക്കുന്നതിന് മുമ്പ് ഗ്രാമാന്തരങ്ങളിൽ സുന്നത്ത് ജമാഅത്തിന്റെ വശ്യസുന്ദരമായ മനോഹരമായ പ്രവർത്തനങ്ങളെ കാഴ്ചവെച്ചിട്ട് അത് ഞങ്ങളുടെ മരണപ്പെട്ടതിന് ശേഷമുള്ള ശേഷിക്കുന്ന സ്വത്താക്കി അവശേഷിപ്പിച്ചിട്ട് മരണപ്പെടാൻ നീ ഞങ്ങളെ തിരഞ്ഞെടുക്കണേ അല്ല. ഈ നാടിന് ഐക്യം കൊടുക്കല്ല. രാധനും രതീഷും രവിയും ഉൾപ്പെടെയുള്ള ഒരുപാട് ഇതര മതത്തിൽപ്പെട്ടവർ, അല്ലാഹുവേ ഹബീബ് ഫൈദിയോടൊപ്പം ഈ സ്ഥാപനത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആയിരക്കണക്കിന് ഇസ്ലാം ഇഷ്ടപ്പെടുന്ന ഉമ്മബെങ്ങന്മാർ സഹോദരങ്ങൾ, അല്ലാഹുവേ ഖൈറും ബറക്കത്തും കൊടുക്കല്ല. ഇരിക്കാൻ കസേര ഇല്ലാന്നിട്ട് നിന്നുകൊണ്ട് മണിക്കൂറുകളോളം പ്രസംഗം കേട്ട് ഈ കൊട്ടോപ്പാടപ്പ ചെറുപ്പക്കാർ, അല്ലാഹുവേ അർശിന്റെ തണല് കൊടുക്കണം പടച്ചോനെ, അർശിന്റെ തണല് കൊടുക്കണം റഹ്മാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സമസ്തയുടെ പ്രവർത്തനങ്ങളിൽ മെച്ചം നൽകണം പടച്ചോനെ, ഉഷാറ് നൽകണം പടച്ചോനെ, വറക്കത്ത് നൽകണം തമ്പുരാനെ. ദീർഘദൂരം ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങള് ദീർഘദൂരം പടച്ചവനെ ട്രെയിനിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നുണ്ട് പലപ്പോഴും. അല്ലാഹുവേ ഞങ്ങൾക്കൊക്കെ പ്രയാസമാണ്, തങ്ങൾ പറയുന്നത് എനിക്കതിലൊന്നും പ്രയാസമില്ല, ഞാൻ എവിടെയും ഇരിക്കും, ഏത് വണ്ടിയിലും പോകും, ഏത് പാവപ്പെട്ടവും വിളിച്ചാലും പരിപാടിക്ക് പോകും. സമസ്തക്ക് ഇങ്ങനെ ഒരു പ്രസിഡന്റ് അഭിമാനമാണ് പടച്ചോനെ, ഞങ്ങൾക്ക് ഇസ്സത്താണ് അല്ലാ. ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, നിന്റെ കാവല് കൊടുക്കണേ അല്ലാ, നിന്റെ സംരക്ഷണം കൊടുക്കണേ അല്ലാ, നിന്റെ പൊരുത്തം കൊടുക്കണേ പടച്ചോനെ. ആ വാക്ക് എന്താണ് പറയുന്നതെന്നറിയാൻ 90 ലക്ഷത്തോളം കേരളത്തിലെ വിശ്വാസികൾ ഏതൊക്കെ സംഘടനയിൽ പ്രവർത്തിച്ചാലും ഏതൊക്കെ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചാലും ജിഫ്രി തങ്ങൾ എന്തു പറഞ്ഞു എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചെങ്കിൽ അത് ശംസുൽ ഉലമയുടെ പിൻതലമുറക്കാരന്റെ കാവൽക്കാരനായതുകൊണ്ട് തന്നെയാണ് റബ്ബേ. അല്ലാഹുവേ ആഫിയത്തുള്ള ആയുസ് കൊടുക്കണേ അല്ലാ, ആ പൊരുത്തം നിങ്ങൾക്ക് നൽകണേ അല്ലാ, ദീർഘനാൾ ഞങ്ങൾക്ക് വേണ്ടി നേതൃത്വം തരാൻ
ഞങ്ങളെ നേരെയാക്കാൻ, ഞങ്ങളെ ശാസിക്കാൻ, ഞങ്ങളെ ഉപദേശിക്കാൻ, ഞങ്ങൾക്ക് ദുആ ചെയ്യാൻ, ഞങ്ങൾക്ക് പ്രസംഗിച്ചു തരാൻ ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ വിനയത്തോടെ അഹ്ലുൽ ബൈത്തിന്റെ പുഞ്ചിരിയുമായി സയ്യിദുൽ ഉലമാ ഇങ്ങനെ കടന്നു വരാൻ, അത് കാണാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് തരണേ റബ്ബേ. ആ ആർജവം നിലനിർത്തണേ അല്ലാ, ആ ഇസ്സത്ത് നിലനിർത്തണേ അല്ലാ, ആ ഈമാൻ നിലനിർത്തണേ അല്ലാ, ആ കഴിവ് നിലനിർത്തണേ അല്ലാ, ആ തന്റേടം നിലനിർത്തണേ അല്ലാ, ആ മഹബത്ത് നിലനിർത്തണേ അല്ലാ, ആ സ്നേഹം നിലനിർത്തണേ അല്ലാ. പാണക്കാട് കുടപ്പനക്ക തറവാട്ടിന്റെ അകത്ത് ഒരു പ്രിയപ്പെട്ട പൂമുത്ത് കിടക്കുന്നുണ്ട് വടച്ചു. ഹൈദർ അലി ശിഹാബ് തങ്ങൾ ആഫിയത്ത് മടക്കി കൊടുക്കണേ റഹ്മാനെ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ. പഠിച്ചവനെ അവരൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ പകരത്തിന് പകരം വേറൊരാളില്ല റബ്ബേ, വേറെ ആരുമില്ല പടച്ചവനെ. അള്ളാഹുവേ അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. എന്റെ മരണപ്പെട്ട പൊന്നുമോനെ ചേർത്ത് വെച്ച തങ്ങളാണ്, ഞങ്ങളെപ്പ ചെന്നാലും അകത്ത് വിളിച്ചിരുത്തി ഭക്ഷണം തരുന്ന തങ്ങളാണ്. അഹ്ലു ബൈത്തിനല്ലാതെ ഇങ്ങനെ ഇങ്ങനെ പുഴ പോലെ ഒഴുകുന്ന സ്നേഹം വേറെ ആരിലാണ് കാണാൻ പറ്റണത്? അള്ളാഹുവേ നീ അനുഗ്രഹിക്കു പടച്ചോനെ. ഇവിടെ വന്ന സയ്യിദന്മാർ ഈ സദസ്സിലെ സാദാത്യങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കറമ്പേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ബറക്കത്ത് താ, ഇഖ്ലാസ് താ റബ്ബേ. അഹങ്കാരികളാക്കരുത് റബ്ബേ. അസൂയയും കുശുമ്പും ഒന്നും ഞങ്ങളുടെ ഹൃദയത്തിന് തരല്ല റബ്ബേ. ഈ വന്ന സഹോദരിമാരെ മുഴുവനും നീ സ്വാലിഹത്തുകളാക്കണേ റബ്ബേ, സ്വാലിഹത്തുകളാക്കണേ റബ്ബേ. മരിക്കുമ്പോ സ്വർഗത്തിന്റെ പട്ട് വസ്ത്രം ഇങ്ങനെ കബറിൽ വിരിച്ചു കൊടുക്കുന്ന സഹോദരിമാരാകാനുള്ള യോഗ്യത കൊടുക്കണേ അല്ലാ. പടച്ചവനെ നാളത്തെ ലൈവിലൂടെ ജനങ്ങൾ കേൾക്കാൻ പോകുന്ന പ്രഭാഷണം അള്ളാഹന്റെ തൗഫീഖുണ്ടെങ്കിൽ കബർ സ്വർഗമാക്കാമെന്ന വിഷയമാണ് പടച്ചവനെ. അത് തിരൂര് കടലോരത്ത് പറയുമ്പോ ആ പാവങ്ങൾക്ക് മനസ്സിന്റെ അകത്തേക്ക് ഹിദായത്ത് നീ കൊടുക്കണം റഹ്മാനെ. നിസ്കാരം ഒഴിവാക്കാതെ, ഖുർആൻ ഓതൽ ഒഴിവാക്കാതെ, ദിക്ർ ഒഴിവാക്കാതെ ജീവിക്കാൻ ഞങ്ങളെ തിരഞ്ഞെടുക്കണമല്ല പടച്ചോനെ. ഞങ്ങളുടെ മദീന ഞങ്ങളുടെ വലിയ സ്വപ്നമാണ്. കാണാത്തവര് കൈവക്കാൻ പറഞ്ഞപ്പോ എത്ര ആളുകളാണ് ഈ മജ്ലിസിൽ കൈവക്കിയത്. ഇതുവരെ നീ അവർക്ക് ആ ഭാഗ്യം കൊടുത്തില്ലല്ലോ. വേറെ എവിടെ പോയിട്ടെന്താണ്? വേറെ എന്ത് കണ്ടിട്ടെന്താണ്? വേറെ എന്തിനു വേണ്ടി പണം മുടക്കിയിട്ടെന്താണ്? നിന്റെ മുത്തിന്റെ ചാരത്ത് വരാതെ മരണപ്പെട്ട പിന്നെ ഞങ്ങൾ എങ്ങനെ ഒരു വിശ്വാസിയാണെന്ന് ഖബറിന്റെ അകത്ത് പറയും? ഇതാരാണെന്ന് ചോദിക്കുമ്പോ ഞങ്ങളുടെ ഹബീബാണെന്ന് എങ്ങനെ പറയും? ലോകത്തെവിടെയൊക്കെ പോയാലും മദീനയുടെ മുറ്റത്ത് വന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരു ക്വാളിറ്റി ഇല്ലാത്തവരായി പോയി. അതുകൊണ്ട് പടച്ചോനെ ഇതുവരെ പോയിട്ടില്ല അത് പറഞ്ഞ് കൈവക്കിയവർ മദീന കാണാതെ മരിപ്പിക്കരുത് റബ്ബേ, മദീന കാണാതെ മരിപ്പിക്കരുത് റബ്ബേ, മദീന കാണാതെ മരിപ്പിക്കരുത് റബ്ബേ. ഇനിയും ഞങ്ങൾക്ക് ഇവിടെ പോണം പടച്ചോനെ. സലാം പറയണമല്ല, ഹറൗള ഷരീഫിന്റെ പരിസരത്ത് ചെന്നിരുന്ന് സലാം ബൈത്തു ചൊല്ലണം പടച്ചോനെ. മൗലിദിന്റെ ബൈത്തു ചൊല്ലണം, അശ്രക്ക ബൈത്തു ചൊല്ലി കരയണം പടച്ചു. അല്ലാഹുവേ ഞങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം നൽകണേ. പുന്നാര ഹബീബിനോട് ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തത് കൊണ്ട് ഞങ്ങളെ മാറ്റി നിർത്തിയിരിക്കുകയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഇഷ്ടപ്പെടാത്തത് വല്ലതും പറഞ്ഞതുകൊണ്ട് ഞങ്ങളോട് പിണങ്ങി നിൽക്കുകയാണോ എന്ന് അറിയില്ല റബ്ബേ. എത്രയും പെട്ടെന്ന് മദീനയുടെ കവാടം ഞങ്ങൾക്ക് വേണ്ടി തുറന്നു തരണേ അല്ലാ, തുറന്നു തരണേ റബ്ബേ, തുറന്നു തരണേ പടച്ചോനെ, തുറന്നു തരണേ അല്ലാ. ഇതൊരു വല്ലാത്ത അകലമായി പോയി പടച്ചോനെ, വല്ലാത്ത ദൂരമായി പോയി തമ്പുരാനെ. എത്രയും പെട്ടെന്ന് ഞങ്ങൾ അടുപ്പിക്കണേ റഹ്മാനെ. പരിശുദ്ധ മക്കയുടെ ഹജറസ്വദിലേക്ക് ഞങ്ങളുടെ ചുണ്ടുകൾ കൊതിക്കുകയാണല്ലോ. തിരക്കുകൾക്കിടയിൽ ഈ ചുണ്ടൊന്ന് ചേർത്ത് വെക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം റഹ്മാനെ. കൊറോണയും വൈറസും ഒക്കെ ഇങ്ങനെ പടർന്നു നടക്കുന്നു എന്ന് പറയുമ്പോ നിന്റെ കാവല് ഞങ്ങൾക്ക് തരണം തമ്പുരാനെ. അള്ളാഹുവേ ബിസിനസ് തന്ത്രങ്ങൾ അതിന്റെ പിന്നിലുണ്ടെങ്കിൽ അതൊക്കെ നീ പൊളിച്ചു കളയണം റഹ്മാനെ. അള്ളാഹുവേ ഞങ്ങളുടെ നാടും നഗരവും ദീനും പള്ളിയും സ്ഥാപനങ്ങളും പടച്ചവനെ സംരക്ഷിക്കും, ഞങ്ങൾക്ക് കരുത്ത് നൽകണമല്ല. ഞങ്ങളുടെ മദ്രസകൾ, ഞങ്ങളുടെ മതസ്ഥാപനങ്ങൾ, ഞങ്ങളുടെ പള്ളികൾ, ഞങ്ങളുടെ കലാലയങ്ങൾ, ഞങ്ങളുടെ മജ്ലിസുകൾ അല്ലാഹുവേ നീ സംരക്ഷിക്കണം പടച്ചോനെ. നീ സഹായിക്കണേ അല്ല, നീ സഹായിക്കണേ അല്ല. വീട് വീടുകളിൽ മജ്ലിസിന്റെ ഒരു അത്ഭുതത്തോടു കൂടിയാണ് നടക്കുന്നത്. അതിന്റെ ബറക്കത്ത് കൊണ്ടാകാം എത്ര വൈറസും പ്രതിസന്ധിയും വന്നിട്ട് ഞങ്ങൾ ഇപ്പോഴും ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നത്. യാ അല്ലാ നീ ഞങ്ങളെ കൈവെടിയരുത് റഹ്മാനെ, നീ ഞങ്ങളെ സഹായിക്കണേ അല്ല. ഇന്നലെയും ഇന്നുമായി ലൈവിലൂടെ പതിനായിരക്കണക്കിന് ആളുകൾ ആ പ്രോഗ്രാം കാണുമ്പോ ഇന്നലെ സ്പോൺസർ ചെയ്ത ഉമർ കുടിഞ്ഞയും ഇന്ന് ഒമാനിലെ പ്രിയപ്പെട്ട 13-ാം തീയതി തുടങ്ങുന്ന പുതിയ സ്ഥാപനത്തിന്റെ പ്രിയപ്പെട്ട സഹോദരനും, അള്ളാഹുവെ നീ ബറക്കത്ത് കൊടുക്കല്ല, ഐശ്വര്യം കൊടുക്കല്ല. രണ്ട് ലൈവിലൂടെയും സമസ്തയുടെ ക്ലാസ് റൂമിലും ഈ വിനീതന്റെ ചാനലിലും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, വേദനയോടെ കരഞ്ഞുകൊണ്ട് പാമീം പറയുന്നവർ, ഈ രാത്രിയിലും ഉറങ്ങാതെ ഗൾഫിലും നാട്ടിലും ഇരുന്ന് കണ്ടുകൊണ്ട് കരയുന്നവർ, അള്ളാഹുവെ അവരെഴുതിവിട്ട വിഷമങ്ങൾ പ്രയാസങ്ങൾ വസിയത്തുകളൊന്നും വായിക്കാൻ കഴിയില്ലല്ല, നീ അറിയുന്നവനാണ്, പരിഹരിച്ചു കൊടുക്കണേ അല്ല.
പരിഹരിച്ചു കൊടുക്കണയുള്ള എന്റെ ഉമ്മ രോഗിയാണ്, ഷാഫി മുട്ടിച്ചൂരിന്റെ ഉമ്മ രോഗിയാണ്. ഇവിടെ വന്ന പലരുടെയും ഉമ്മമാരുപ്പമാരൊക്കെ രോഗം ബാധിച്ച് കഴിയുന്നവരാണ്. അള്ളാഹു എന്ന് ആഫിയത്ത് കൊടുക്കണേ പടച്ചവനെ. സ്നേഹസാഗരത്തിന് അബ്ദുൽ നസീർ മംഗലാപുരം ഇന്നലത്തെ പോലെ ഇന്നും 1000 രൂപ സ്വതക്ക നൽകി. അള്ളാഹു എന്നെ സ്വീകരിക്കറബേ. അഷർഫ് ഷെരീഫ് എന്ന കോയമ്പത്തൂരിലെ സഹോദരൻ ഒരു സ്വർണമാണ് വന്നത്. ഇന്നലെ കഴിഞ്ഞപ്പോ പ്രോഗ്രാം കഴിഞ്ഞപ്പോ ഒരു ഉമ്മ അള്ളാഹു ഒരു കവർണകത്ത് സ്വർണ്ണ കമ്മല് സ്നേഹസാഗരത്തിന് തന്നു പടച്ചവനെ. എന്തൊരു സ്നേഹമാണ്! അവര് വന്നിട്ടില്ലാത്ത, അവര് കണ്ടിട്ടില്ലാത്ത ആ സംരംഭത്തിന് വേണ്ടി ചെയ്യുന്ന ഈ സ്വതക്കകളൊക്കെയും നീ കബൂലാക്കു പടച്ചോനെ. നീ സ്വീകരിക്ക തമ്പുരാനെ. സ്നേഹസാഗരത്തിലേക്ക് മറ്റൊരു 1000 രൂപ സ്വതക്ക നൽകി. അള്ളാഹുയെ ഹലാലായ മുറാദ് ഹാസിലാക്കി കൊടുക്കണം പടച്ചോനെ. ഈ സാധുവായ സഹോദരൻ ഒരു സ്റ്റേജിലും അതിന് പൈസ വിരിക്കലില്ല. അതൊക്കെ അങ്ങ് നടന്നു പോകലാണ് പടച്ചോനെ. സാമ്പത്തികമായ ബാധ്യതകളും വിവാദങ്ങളും ഉണ്ടാക്കി ആ പാവപ്പെട്ട രോഗികളെ കൂടി വലിച്ചെടുക്കണ്ടെന്ന് കരുതിയിട്ടാണ് അതിന് വരാത്തത്. പൈസക്ക് ആവശ്യമില്ലാത്തത് കൊണ്ടല്ല. എന്നാലും അൽഹംദുലില്ല. അതൊക്കെ ആലോചിക്കുമ്പോ വലിയ സന്തോഷമാണ്. എന്റെ മകൻ മരണപ്പെട്ടപ്പോഴാണ് സ്നേഹസാഗരം ഉണ്ടായത്. മാഷാ അല്ലാ, അത് അവനും എനിക്കും ഒക്കെ കുടുംബത്തിനും ഒക്കെ വലിയ നേട്ടമാക്കി തരണമല്ല. ആരോരുമില്ലാതെ വലിച്ചെറിയപ്പെട്ട പാവപ്പെട്ടവർക്ക് സന്തോഷത്തിന് അതൊരു കാരണമാക്കണമല്ല. കണ്ണൂർ ജില്ലയിൽ ഒരു അബ്ദുൽ ഖാദർ മരണപ്പെട്ടു. വീടിനകത്ത് 3 മാസം കിടന്നിട്ട് മരണപ്പെട്ടു. ഡോക്ടർ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോ പറഞ്ഞത് 3 മാസമായി ആഹാരം കഴിച്ചിട്ടെന്നാണ്. അങ്ങനെ ഒരു അവസ്ഥ ഒരു അബ്ദുൽ ഖാദറിന് വരാതിരിക്കാനാണ് സ്നേഹസാഗരം. അങ്ങനെ ഒരു അവസ്ഥ കേരളത്തിലും അകത്തും പുറത്തും ആർക്കും വരാതിരിക്കാൻ അള്ളാഹുവേ ആ സ്ഥാപനത്തിലൂടെ നീ സഹായിക്കണം പടച്ചോനെ. ഞങ്ങളെ ഒറ്റപ്പെടുത്തരുതല്ല, ഞങ്ങളുടെ മക്കളെ മാരക രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്തല്ല, ഞങ്ങളുടെ കുടുംബത്തെ സഹായിക്കല്ല, കടക്കണിയിൽ അകപ്പെടുത്തരുതല്ല. നിന്റെ അപാരമായ സഹായം ഞങ്ങൾക്ക് തരണയല്ല. ഒരുപാട് കാര്യം ചോദിക്കാനുണ്ട്. ഇനി പ്രധാനപ്പെട്ട 2 കാര്യം നിന്നോട് ചോദിക്കാണ്. 1, ഈ ലോകത്തു നിന്ന് ഞങ്ങൾ വിട പറയുമ്പോ ഇത്രയും വാതു പറഞ്ഞ ഈ നാവ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ അറപ്പുണ്ടാകുന്ന ഒരവസ്ഥ നീ വരുത്തരുത് റബ്ബേ. സമസ്തക്കു വേണ്ടി തക്ബീർ വിളിച്ച മക്കളുടെ ഈ നാവ് അവസാന സമയത്ത് അല്ലാഹുവേ പിടഞ്ഞു പോകുന്ന അവസ്ഥ വരുത്തരുതല്ലാ. മഹാരഥന്മാർക്കു വേണ്ടി ദുആ ചെയ്ത ഈ നാവ്, ഈ സദസ്സിൽ വന്ന കണ്ണീരോടെ ആമീൻ പറയുന്ന ഈ നാവ് അല്ലാഹുവേ അവസാന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ മടിച്ചു നിൽക്കുന്ന നാവാക്കരുത് അല്ലാ. വ്യക്തമായി കലിമ പറഞ്ഞ് പുഞ്ചിരിച്ചു മരിക്കാൻ തൗഫീഖ് താ അല്ലാ. പുഞ്ചിരിക്കണമെങ്കിൽ 2 കാര്യം ഞങ്ങൾക്ക് ആ സമയത്ത് വേണമല്ല. 1, സ്വർഗത്തിന്റെ കാഴ്ചകളാണ്. 2, ഞങ്ങളുടെ കരളിന്റെ കഷണം നബി മുഹമ്മദ് മുസ്തഫ. ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മുത്ത ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ ഞങ്ങളുടെ ജീവന്റെ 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 ജീവനായ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നോക്ക് ആ സമയത്ത് കാണാൻ തൗഫീഖ് തരണേ അല്ലാ. നല്ല ശബ്ദവും വെളിച്ചവും തന്നവർ, കസേരയും പന്തലും പ്രോഗ്രാമും അല്ലാഹുവേ അങ്ങനെ ഈ നിറഞ്ഞ കവിഞ്ഞ സദസ്സിനെ ഇങ്ങനെയാക്കാൻ പരിശ്രമിച്ച വോളണ്ടിയർമാർ, ഈ സ്ഥാപനത്തിലെ പ്രിയപ്പെട്ട വനിതാ വോളണ്ടിയർമാരായ മക്കൾ, ഇവിടുത്തെ അധ്യാപികമാർ, ഇവിടുത്തെ ഉസ്താദുമാർ, ഇവിടുത്തെ സംഘാടകർ, ഇതിന്റെ കമ്മിറ്റി പ്രവർത്തകർ, അല്ലാഹുവേ ഇവിടുത്തെ പരിസരവാസികൾ, ജാതി മതമില്ലാത്ത രാഷ്ട്രീയ സംഘടനകളില്ലാതെ ഈ സ്ഥാപനത്തിന് വേണ്ടി കാവൽഭടന്മാരെ പോലെ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർ, ഇവിടെ വന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, കൂലിവേലക്കാർ, ടാക്സി ഡ്രൈവർമാർ, പാവങ്ങൾ, കച്ചവടം നടത്തുന്നവർ, ചെറിയ കച്ചവടക്കാർ, വലിയ കച്ചവടക്കാർ, ബിസിനസ്സുകാർ, കടം കൊണ്ട് വലയുന്നവർ, അല്ലാഹുവേ എല്ലാവർക്കും ഈ മജ്ലിസ് അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള കാവലും തലോടലും തണലുമാക്കി നീ മാറ്റണം പടച്ചോനെ. നല്ല രീതിയിൽ ശബ്ദവും വെളിച്ചവും തന്ന സൗദി സൗണ്ടിന്റെ പ്രവർത്തകരെ നീ അനുഗ്രഹിക്കണം പടച്ചോനെ. പാതിരാത്രി ഇത്രയും നേരം ഇങ്ങനെ പറയണമെങ്കിൽ അതനുസരിച്ച് മൈക്ക് ഓപ്പറേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ കഴിയൂ. റഹ്മാനെ, ഞങ്ങൾ നിരന്തരം മൈക്കിനോട് മൽപ്പിടുത്തം നടത്തുന്നവരാണ്. ഹൃദയം എരിയുന്ന, കരളെരിയുന്ന, ശരീരത്തിൽ എരിയുന്ന, ഞരമ്പുകൾ എരിഞ്ഞു പോകുന്ന, രക്തം വറ്റിപ്പോകുന്ന ജോലിയാണ് പ്രസംഗം എന്ന് പറയുന്നത്. അല്ലാഹുവേ നിന്റെ മഹാരഥന്മാരുടെ പൊരുത്തം നൽകണേ അല്ലാ. പൊട്ടച്ചിറ ബീവിയുമ്മയുടെ പൊരുത്തം, വരവൂര് വല്ലാപ്പാടെ പൊരുത്തം, അമ്പങ്കുന്ന് ബീരാനൂലിയാടെ പൊരുത്തം, അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ അടുത്ത സമയത്ത് 2 ദിവസം ഒന്ന് പോയിരുന്നു അജ്മീറിൽ. അല്ലാഹുവേ എന്തൊരു പുളകമാണ്, എന്തൊരു പുതുമയാണ്, എന്തൊരു ഭംഗിയാണ്, എന്തൊരു ആവേശമാണ്, എന്തൊരു റാഹത്താണ്, എന്തൊരു തിളക്കമാണ്, എന്തൊരു നൂറാനിയത്താണ്. മനസ്സിൽ നിന്ന് മാറാതെ പതിഞ്ഞിരിക്കുന്ന ആ പരിശുദ്ധ മക്കുമറ അല്ലാഹുവേ മുത്ത ഹബീബിന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലേക്ക് വന്ന ഈ രാജ്യത്തിന്റെ സുൽത്താൻ സുൽത്താനുൽ ഹിന്ദ് ഖാജാ മുഈനുദ്ദീൻ ജിസ്തി അജ്മീർ ഖദ്ദസല്ലാഹു സിറുൽ അസീ തങ്ങൾ ഉൾപ്പെടെയുള്ള മഹാരഥന്മാരുടെ പൊരുത്തം
പറ്റില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയൂല. ആ പൊരുത്തം നീ നിലനിർത്തണേ അല്ലാ, ആ പൊരുത്തം നീ ഞങ്ങളോടൊപ്പം ചേർത്ത് നിർത്തണേ അല്ലാ. ഇതുവാ സ്വീകരിക്കല്ല. ഈ നഗരിക്ക് പേരിട്ടിരിക്കുന്ന ശംസുൽ ഉലമ അവിടുത്തെ ജീവിതത്തിനോട് അവർക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും വാക്കിലോ നോക്കിലോ പാപികളായ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വിശാലമായ മജ്ലിസിന്റെ ബറക്കത്തോടെ അതൊക്കെ പൊരുത്തപ്പെട്ടു തന്ന് അവിടുത്തെ സ്നേഹവും കരുണയും തലോടലുമുള്ള മക്കളാക്കി ഞങ്ങളെ മാറ്റണേ റബ്ബേ. അല്ലാഹുമ്മ സ്തജിബ് ദുആന വലാ തർദ്ദന ഐദിയനാ അൽ ഖായിബീൻ ബിസബബി ദുനൂബിനാ വഖില്ലത്തി അഅമാലിനാ യാ റബ്ബൽ ആലമീൻ.